നമസ്കാരം. മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 25 വയസ്സ് കഴിഞ്ഞവർ ശ്രദ്ധിക്കാനൊരു വാർത്ത. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ പ്രമേഹ രോഗബാധിതരുടെ എണ്ണം ഓരോ വർഷവും കൂടുകയാണ്. 5-ൽ 1 എന്ന കണക്കിൽ ഇപ്പോൾ പ്രമേഹ രോഗം കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹത്തെ ആരും അത്ര ഗൗരവമായി കാണാറില്ല എന്നതാണ് സത്യം. പക്ഷേ ഓരോ 8 സെക്കൻഡിലും പ്രമേഹ രോഗം കാരണം ഒരാൾ മരണപ്പെടുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന നൽകുന്ന കണക്ക്. ലക്ഷണങ്ങൾ പ്രകടമാകാതിരിക്കുന്നു എന്നതിനാൽ തന്നെ പ്രമേഹം തിരിച്ചറിയപ്പെടാതെ പോകാറുണ്ട്. പിന്നീട് ഹൃദയം, വൃക്കകൾ, കണ്ണുകൾ എന്നീ അവയവങ്ങളെയെല്ലാം ഗൗരവതരമായ രീതിയിൽ ബാധിക്കപ്പെടാൻ പ്രമേഹം ഇടയാക്കുന്നു. അതുകൊണ്ടാണ് പ്രമേഹമുണ്ടോ എന്ന പരിശോധന 25 വയസ്സ് മുതൽ തുടങ്ങണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പാരമ്പര്യമായി പ്രമേഹമുള്ളവർ ഇത് ഗൗരവമായി തന്നെ എടുക്കേണ്ടതുണ്ട്. വർദ്ധിച്ച വിശപ്പും ദാഹവും കാരണമില്ലാതെ തന്നെ ശരീരഭാരം കുറയുക എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങൾ. കാഴ്ചമങ്ങൽ, ഇടയ്ക്കിടെയുള്ള മൂത്രശങ്ക, ക്ഷീണം ഇവയും രോഗലക്ഷണമാകാം. തുടർച്ചയായുള്ള അണുബാധയും പ്രമേഹ സൂചനയാകാൻ ഇടയുണ്ട്. പുരുഷന്മാരിൽ പേശികൾക്ക് ബലക്ഷയം, ലൈംഗിക വിരക്തി ഇവയും ഉണ്ടാകാം. സ്ത്രീകളിൽ സാധാരണ ലക്ഷണങ്ങളായി കാണുന്നത് മൂത്രനാളിയിലെ അണുബാധ, യീസ്റ്റ് ഇൻഫെക്ഷൻ, ചർമ്മം വരളുക, കയ്യിലും കാലിലുമെല്ലാം ചൊറിച്ചിൽ എന്നിവയാണ്. ആരോഗ്യകരമായ ജീവിതശൈലിയിലൂടെ മാത്രമേ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രമേഹം ഉൾപ്പെടെയുള്ള വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിന് ഒരാൾ ആരോഗ്യകരവും പോഷകപ്രദവും സംസ്കരിച്ചതുമായ ഭക്ഷണശീലം ഉണ്ടാക്കിയേ പറ്റൂ. പ്രമേഹബാധിതരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ തോതിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികം മാത്രം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നത് ശരീരത്തിൽ വിവിധ അവയവങ്ങൾ പല ലക്ഷണങ്ങളിലൂടെ കാണിക്കാറുണ്ട്. പ്രമേഹമുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് ചികിത്സ നേടണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമാക്കണം. അനിയന്ത്രിതമായ പ്രമേഹം ഹൃദ്രോഗം, വൃക്ക തകരാറ്, നേത്രരോഗങ്ങൾ, പക്ഷാഘാതം, പല്ലിന്റെ തകരാറ്, നാടികളുടെ തകരാറ് എന്നിവയ്ക്കെല്ലാം കാരണമാകാറുണ്ട്. ഉയർന്ന രക്തത്തിലെ പഞ്ചസാര രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുള്ളതിനാൽ പ്രമേഹ രോഗികൾക്ക് ഹൃദയാഘാതവും ഹൃദ്രോഗവും ഉൾപ്പെടെയുള്ള ഹൃദയ സംബന്ധമായ സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ US സെന്റർ ഫോർ ഡിസീസ് കൺട്രോൾ ആൻഡ് പ്രിവെൻഷൻ അനുസരിച്ച് പ്രമേഹമുള്ള ആളുകൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റവസ്ഥകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് റെറ്റിനയിലെ രക്തക്കുഴലുകളെ ബാധിക്കും. ഇത് കാഴ്ചമങ്ങൽ, തിമിരം, ഗ്ലോക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ നേത്ര സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് കാരണമാകുന്നുണ്ട്. റെറ്റിനോപ്പതിയിൽ കണ്ണിന്റെ പിൻഭാഗത്തുള്ള പ്രകാശ സെൻസിറ്റീവ് പാളിയായ റെറ്റിനയിലെ മാറ്റങ്ങൾ ഉൾപ്പെടുന്നു. ചികിത്സിച്ചില്ലെങ്കിൽ പ്രമേഹമുള്ളവരിൽ ഇത് കാഴ്ച നഷ്ടപ്പെടുന്നതിനും അന്ധതയ്ക്കും കാരണമായേക്കാം. രക്തത്തിലെ ഉയർന്ന പഞ്ചസാര ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് വിളിക്കപ്പെടുന്ന നാഡീ തകരാറിനും കാരണമാകും. ഈ അവസ്ഥ മരവിപ്പ്, കല്ലും കൈയിനൊക്കെ മരവിപ്പ് വരും, അല്ലെങ്കിൽ വേദന അനുഭവപ്പെടാതിരിക്കുക, പുകച്ചിൽ, കഠിനമായ വേദന, മലബന്ധം, കാലിലെ അൾസർ, അണുബാധകൾ എന്നിവയ്ക്കും അതിലേറെയും ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങളിലേക്ക് നയിക്കാറുണ്ട്. പ്രത്യേകിച്ച് കാൽപാദമാണ് ഡയബറ്റിക് ഉള്ളവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പ്രമേഹം 2 വിധത്തിലാണ് നിങ്ങളുടെ കാലുകളെ ബാധിക്കുന്നത്. ആദ്യത്തേത് ഞരമ്പുകൾക്കാണ്. അതിലെ ഞരമ്പുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ വരുത്തും. ഇത് നിങ്ങളുടെ പാദത്തിന്റെ സംവേദനം കുറയ്ക്കും. രണ്ടാമതായി നിങ്ങളുടെ പാദങ്ങളിലെ രക്തചംക്രമണം മോശമായേക്കാം. കാലിലുണ്ടാകുന്ന അണുബാധകൾ മാറാതിരിക്കാൻ ഇത് കാരണമാകും. കാലക്രമേണ വ്രണങ്ങളോ അണുബാധയോ ചികിത്സിച്ചില്ലെങ്കിൽ അത് കാല് മുറിച്ചു കളയുന്ന സ്ഥിതിയിലേക്ക് എത്താറുണ്ട്. വൃക്ക, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരുന്നത് വൃക്കയിലെ രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരാൻ കാരണമായേക്കാം. ഇത് ഡയബറ്റിക് നെഫ്രോപ്പതി എന്നും അറിയപ്പെടുന്ന പ്രമേഹ വൃക്ക രോഗത്തിന് നയിച്ചേക്കാം. അതുപോലെ തന്നെ മോണരോഗം ഉയർന്ന പ്രമേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സാധാരണ അവസ്ഥയാണ് മോണരോഗം. മോണയിലേക്കുള്ള രക്തപ്രവാഹം കുറയ്ക്കുകയും പേശികളെ ദുർബലമാക്കുകയും ചെയ്യുന്ന രക്തക്കുഴലുകൾ അടഞ്ഞതോ കട്ടിയുള്ളതോ ആയതിനാലാണ് ഇത് സാധാരണയായി സംഭവിക്കുന്നത്. കൂടാതെ രക്തത്തിലെ പഞ്ചസാര മോണരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയകളുടെ വളർച്ചയെയും പ്രോത്സാഹിപ്പിക്കും. മോണയിൽ രക്തസ്രാവം, സെൻസിറ്റീവ്നെസ്, വേദന എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ നിലവിൽ 30 വയസ്സിൽ പ്രമേഹം പരിശോധന നടത്തണം എന്നാണ് സർക്കാർ നിർദ്ദേശം. എന്നാൽ ഇനി പ്രമേഹ പരിശോധന 25 വയസ്സ് ആകുമ്പോൾ തന്നെ നടത്തണമെന്നാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. കോവിഡാനന്തര ഇന്ത്യയിൽ അപ്രതീക്ഷിതമായി രോഗലക്ഷണമില്ലാതെ പ്രമേഹം വർദ്ധിക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. 30 വയസ്സിൽ താഴെയുള്ളവരിൽ 80% പേരിലും അമിതവണ്ണം ഉള്ളവരാണെന്നതാണ് യാഥാർത്ഥ്യം. 80% പേരിലും അമിതവണ്ണം ഉള്ളവരിലുമാണ് പ്രമേഹം കണ്ടെത്തിയിട്ടുള്ളത്. ശരീരം മെലിഞ്ഞവരായാലും കുടവയറുള്ളവരായാലും കുടുംബത്തിൽ പാരമ്പര്യമായി പ്രമേഹമുള്ളവരും 6 മാസത്തിലൊരിക്കൽ പ്രമേഹ പരിശോധന നടത്തേണ്ടതാണ്. നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, താരതമ്യേന കൊഴുപ്പും മധുരവും ഉപ്പും കൂടിയ ഭക്ഷണ രീതി,
വ്യായാമം ഇല്ലായ്മ എന്നിവയെല്ലാം ഒരു ജനതയെ ആകെ പ്രമേഹത്തിലേക്ക് തള്ളിവിടുന്ന സംഭവങ്ങളാണ്. ഈ സമൂഹ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. രോഗസാധ്യത തിരിച്ചറിഞ്ഞ് മുൻകരുതലുകൾ എടുക്കാൻ ശ്രദ്ധിക്കണം. മലയാളി വാർത്ത ലൈഫ്.